അടക്കം പലതെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില പ്രസ്താവനകൾ, പരാമർശങ്ങൾ, ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. ഒപ്പം കാരണങ്ങൾ പലതുണ്ടല്ലോ എന്ന് ചിരിച്ചുകൊണ്ടുള്ള എം വി ഗോവിന്ദൻ്റെ മറുപടി. ഇ പി കൺവീനർ സ്ഥാനത്ത് നിന്നും സ്വയം ഒഴിവായതാണെന്ന് പറയുന്നു. അതേസമയം കാരണങ്ങൾ നിരത്തുകയും ചെയ്യുന്നു. ചേരുംപടി ചേരുന്നില്ലല്ലോ അടക്കം പലതെ. ഇ പി യെ മാറ്റിയതാണെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. നേരത്തെ സംസാരിച്ച പാണ്ഡ്യാല ഷാജിക്കും അതിന്റെ ഘടനകളൊക്കെ നല്ലതുപോലെ അറിയാം. അപ്പൊ ഇവിടെ ഇ പി ജയരാജനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റിയോ സ്വയം മാറിയോ എന്നുള്ളത് ഇവിടെ ഒരു ചർച്ചാ വിഷയമല്ല. കാരണം ഇതൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. ആ പാർട്ടിക്കകത്ത് ആരൊക്കെ പാർട്ടി സെക്രട്ടറി ആകണം, എം എൽ എ ആകണം, മന്ത്രിയാകണം, ആര് എൽ ഡി എഫിന്റെ കൺവീനർ ആകണം, ആര് പോളിറ്റി ബ്യൂറോ ആകണം എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അതിനകത്തുനിന്ന് ഇ പി ജയരാജൻ പുറത്തു വന്ന് പറഞ്ഞു എന്നെ മാറ്റി ചെയ്തല്ലെങ്കിൽ ഞാൻ സ്വയം മാറി. അദ്ദേഹം പറഞ്ഞിട്ടില്ല, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടില്ല. പാർട്ടി സെക്രട്ടറിയും പറഞ്ഞ അദ്ദേഹത്തിന് അസ്വസ്ഥത കൊണ്ട് മറ്റൊരാളിനെ എൽ ഡി എഫിന്റെ കൺവീനറാക്കി. ഈ വിഷയമുണ്ടായ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ജാവേക്കറെ കണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്നും സംഭവിച്ചില്ല. ഞാൻ ജാവേക്കറെ കണ്ടിട്ടുണ്ട്. ഒരു സി പി എമ്മിന്റെ നേതാവ് ബി ജെ പി നേതാവിനെ കാണുന്നതും തെറ്റായിട്ടൊന്നും ആരും പറയണ്ട. രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എപ്പോ കൂടുതലും കാണാം, എവിടെ വെച്ചുകൊണ്ട് സംസാരിക്കാം. അവർ രാഷ്ട്രീയപരമായിട്ടോ ആശയപരമായിട്ടോ എതിർപ്പുണ്ടായെന്ന് വിചാരിച്ച് സംസാരിച്ചുണ്ട്. ഞാനും എത്ര ഇന്നലെ തന്നെ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ഒരു പരിപാടിയിൽ ബി ജെ പിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു, എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു അവിടെ തന്നെ കൊണ്ടുള്ള. എല്ലാവരും പരസ്പരം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. അപ്പൊ രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധങ്ങൾ വേറെ. അപ്പൊ ബി ജെ പിയുടെ നേതാക്കന്മാർ എത്രയോ സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരൊക്കെ തമ്മിൽ സംസാരിക്കുന്നത് കൊണ്ട് അന്നിവിടെ പറഞ്ഞുണ്ടാക്കിയത് എന്താ, അദ്ദേഹം ഛത്തീസ്ഗഡ് ഗവർണർ ആകാൻ പോകുന്നു, ഗവർണർ സ്ഥാനം ഉറപ്പാക്കാനായിട്ട് പോയതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ എതിരെ ആരോപണം. ഇ പി ജയരാജൻ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടി വിട്ടുപോകുന്നതിന് പാർട്ടിക്ക് അതൊന്നും വില കൊണ്ടു. ആർക്കും പാർട്ടിയിൽ ഒന്നും വിലക്കിടാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതിന് പോകണ്ട എന്ന് പറയാൻ നമ്മുടെ ഭാരതത്തിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ അനുവദിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് പുറത്തു നിൽക്കുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ എന്ത് കിട്ടിയാലും കല്ലെറിയ. ഞാൻ ചോദിച്ചോട്ടെ, ഇത് സി പി എമ്മിനകത്തല്ലാതെ കേരളത്തിൽ കോൺഗ്രസിനകത്തോ ബി ജെ പിക്കകത്തോ ഏതെങ്കിലും ഒരു പാർട്ടിയിലാണ് ഇങ്ങനെ ഒരു നടപടി വന്നെങ്കിൽ എന്തെല്ലാം പരസ്യ പ്രസ്താവനയും എന്തെല്ലാം കോലാഹലങ്ങളും ഇവിടെ വന്നേനെ? ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഇ പി ജയരാജൻ ഉൾപ്പെടെ ആരെങ്കിലും ഒരു വ്യത്യസ്തമായ അഭിപ്രായം പറയുമോ? ഇതിനെ പുറത്തുവിട്ടുണ്ടോ? വന്നിട്ടില്ല. കോൺഗ്രസിനകത്ത് ഒരു കല്ലെടുത്തെറിഞ്ഞാൽ മതി, കടത്തൽ കൂട്ടം പോലെ നാല് വഴിക്കുന്നത്. ഹലോ, കാത്തിരിക്കുക. കാത്തിരുന്നോളൂ. നിങ്ങൾ ഇല്ലെ ആട്ടുംകൂട്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് ചോര കുടിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനകത്ത് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒരു കാര്യമുണ്ട്. കുറെ കാര്യങ്ങൾ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ ഇങ്ങനെ മറ്റു ഇല ചേർന്ന്. ഇപ്പൊ ഞാനും ചോദിച്ചോട്ടെ, ഇവിടെ വളരെ സീരിയസ് ആയ ഒരു പ്രശ്നം വയനാട് ഇഷ്യൂ. നമ്മളെല്ലാരും ഒത്തിരി ചർച്ച ചെയ്ത്, എല്ലാവരും സാമ്പത്തിക സഹായം ചെയ്ത്, എല്ലാവരും ബി ജെ പി, കോൺഗ്രസും, സി പി എമ്മാരെല്ലാം ഒരുമിച്ച് അവിടെ നിന്ന് വർക്ക് ചെയ്തു. ഇപ്പോൾ ഒരു സിനിമാ പ്രശ്നം ഉണ്ടായപ്പോൾ എല്ലാ ചാനലും, ഇന്നലെ ഞാൻ ഒരു ചാനൽ ചർച്ച പങ്കെടുത്തു, എല്ലാ ചാനലുകാരും ഇതെല്ലാം ജനകീയ പ്രശ്നങ്ങളെല്ലാം കളഞ്ഞു. കാര്യം സെൻസേഷണൽ ന്യൂസ് വന്നു. ഇപ്പൊ ആ ന്യൂസിന് ഇന്നത്തെ സി പി എമ്മിന്റെ പ്രചരണം വന്നു. ഞങ്ങൾ അതിനകത്ത് നിയമപരമായ തൽക്കാലം അവിടെ നിയമപരമായ നടപടികൾ വേണ്ട തീരുമാനം വന്നു. ഇപ്പൊ ചർച്ചയ്ക്ക് ചിലയായി വന്നു. ഇപ്പൊ പുതിയൊരു കാര്യമായിട്ട് വന്നു. അപ്പൊ ഈ ചർച്ചയെല്ലാം എങ്ങോട്ടാ പോകുന്നത്? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മിനെതിരെയും എങ്ങനെയൊക്കെ ആക്രമിക്കാവോ എറിഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പണ്ടിരിക്കെ പറഞ്ഞതുപോലെ മാങ്ങയുള്ള പാവലല്ലേ എറിയത്തുള്ളൂ, ചുള്ളിക്കമ്പിൽ എറിയത്തില്ല. എറിഞ്ഞോട്ടെ. അപ്പൊ എറിയുന്നതിനകത്തൊന്നും കാര്യമൊന്നുമില്ല. ഒരു കാരണവുമില്ല. ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആ പാർട്ടി നടപടികൾ എടുക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നടപടി എടുത്തു തന്നെ വിചാരിച്ചു ഇ പി ജയരാജനെതിരെ നടപടി എടുത്ത് എൽ ഡി എഫ് കൺവീനർ മാറ്റി, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലേ കഴിയൂ? കോൺഗ്രസിന് കഴിയുമോ? ബി ജെ പി കഴിയുമോ? ഈ കേരളത്തിൽ ബി ജെ പി ഒരാളുടെ നടപടി എടുത്തിട്ടില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്ന ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ എന്തിനൊരു പ്രസ്താവന? ഇപ്പൊ തന്നെ എത്ര പ്രസ്താവന കോൺഗ്രസിന്റെ പുറത്തു വന്നെ? മുകേഷുമായിട്ട് ബന്ധപ്പെട്ട് പല നേതാക്കന്മാർക്ക് പല പ്രസ്താവനയല്ലേ പുറത്തു വന്നെ? ഐകണ്ഠമായിട്ട് തീരുമാനം വന്നോ കോൺഗ്രസിനകത്തുനിന്ന്? കെ പി സി പ്രസിഡന്റ് അഭിപ്രായം പറയും, രമേശ് ചെന്നിത്തല അഭിപ്രായം പറയും, ഇന്നലെ ശശി തരൂർ വേറെ അഭിപ്രായം പറഞ്ഞു. ഇന്നിതാ അവരുടെ ഒരു യുവജന നേതാവ്, വനിതാ നേതാവ് വന്നിരിക്കുന്നു. കോൺഗ്രസിനകത്ത് എന്താ ഈ അഡ്ജസ്റ്റ്മെന്റുകളുണ്ട് സ്ഥാനങ്ങൾ കിട്ടണമെങ്കിൽ? അപ്പൊ അവർക്ക് അങ്ങനെ അതുപോലെ ബി ജെ പിയിൽ ഏകമായ അഭിപ്രായമാണോ? ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി പറഞ്ഞു എന്താ, മുകേഷ് രാജിവെക്കണ്ട. ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു എന്താ, രാജിവെച്ചേ പറ്റൂ. ഒരു മന്ത്രി പറയുമ്പോൾ സംസ്ഥാന പ്രസിഡന്റ് പറയാ, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. സുരേഷ് ഗോപി വ്യക്തിയാണോ? ഇന്ന് കേന്ദ്രമന്ത്രിയാണ് പാർട്ടിയുടെ.
ആ മന്ത്രി ഒരു അഭിപ്രായം പറയുമ്പോൾ മന്ത്രിയോട് പത്രക്കാരി ചോദിച്ചപ്പോ അപ്പൊ ബി ജെ പിക്കും കോൺഗ്രസിനും ഒക്കെ പ്രത്യേകിച്ച് അങ്ങനെ ആർക്കും എന്ത് ചോദ്യം? അതല്ല, ഇവിടെ ചോദ്യം അതല്ല. ഇ പി ജയരാജൻ മാത്രമാണോ കളങ്കിതൻ ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു ഡസൻ ആരോപണങ്ങൾ പിണറായിക്കെതിരെ ഉണ്ടല്ലോ. പിണറായി വിശുദ്ധനാണോ? പിണറായിക്കെതിരെയുള്ള കേസുകൾ നമ്മൾ അഞ്ച് കഴിഞ്ഞ 2018 മുതൽ 6 വർഷമായിട്ട് ചർച്ച ചെയ്ത് നിങ്ങളുടെ കേസുകൾ എന്തായിരുന്നുള്ളതല്ല. ആരോപണങ്ങൾ ആർക്കും പറഞ്ഞു? ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളല്ലേ വന്നത്? ഇ പി ജയരാജനെതിരെ ആരോപണങ്ങളല്ലേ വന്നത്? ആ ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി ഏതെങ്കിലും കമ്മീഷന് നിയോഗിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചോട്ടെ, പിണറായി വിജയന്റെ കാര്യം എന്ന് പറയാം. പിണറായി വിജയനെതിരെ ഒത്തിരി ആരോപണങ്ങൾ വന്ന് 6 വർഷമായിട്ട് നിങ്ങൾ അന്വേഷിക്കുന്നല്ലോ. നിങ്ങളുടെ 10-20 കേന്ദ്ര ഏജൻസി എന്തിയെ എവിടെ ചെന്ന് നിന്നു? എന്തെങ്കിലും തെളിവുണ്ടോ? എന്തെങ്കിലും ഒരു FIR എങ്കിലും ഒരു പേരിനെങ്കിലും ഒരു FIR രജിസ്റ്റർ ചെയ്യാൻ? കൂട്ടുപ്രതി വിളിച്ചു പറഞ്ഞല്ലോ. അതിലപ്പുറം എന്ന കൂട്ടുപ്രതി സ്വർണക്കടത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് പിണറായി വിജയനാണെന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ഇതുവരെയായിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ എന്തുകൊണ്ടാ അക്കാര്യത്തിൽ പ്രതികരിക്കാതിരുന്നത്? ധാർമ്മികമായിട്ടുള്ള ചില പിന്നെ നടപടികൾ ഒക്കെ ഇപ്പൊ രഹസ്യബന്ധങ്ങളുണ്ട് ബി ജെ പി മുഖ്യമന്ത്രിയായിട്ട്. ഉണ്ടെങ്കിൽ ഇപ്പൊ പേര് തുറന്നു പറയണം. കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് ഈ അന്വേഷണ ഏജൻസി എല്ലാം വരുന്നത്. എന്താ അമിത്ഷായും പിണറായി വിജയനുമായിട്ട് രഹസ്യ ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ചർച്ചയിൽ തുറന്നു പറയണം. ഈ 6 വർഷമായിട്ട് ഈ 6-7 കേന്ദ്ര ഏജൻസി കസ്റ്റംസുകാരും എൻഫോഴ്സ്മെന്റും NIA എല്ലാം മാറി മാറി അന്വേഷിച്ചതിനൊക്കെ കൂട്ടുപ്രതി പറഞ്ഞു വന്നു. അത് മൊഴിയല്ലോ, കൂട്ടുപ്രതിയുടെ മൊഴിയെടുത്തിട്ടുണ്ട്. അല്ല, വിചാരണാഘട്ടത്തിൽ എന്തു സംഭവിക്കുമെന്ന് നമുക്കിപ്പോ ഇവിടെ ഇരുന്ന് പറയാൻ പറ്റുമോ? അഡ്വക്കേ ബലദേവ്, ഇല്ല, അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല. പ്രത്യേകം പ്രൊവിഷൻ ഉണ്ട്. ഞാൻ മാത്രമല്ല തെറ്റ് ചെയ്തത്, ഏറ്റവും വലിയ അപരാധം ചെയ്തത് പിണറായി വിജയനാണെന്ന് അവർ പലവട്ടം പറഞ്ഞു. ആ തരത്തിലുള്ള മൊഴികൾ തന്നെയാണ് മജിസ്ട്രേറ്റിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള മൊഴികളാണ്. അപ്പോ വിചാരണാഘട്ടത്തിൽ കേസെടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. എന്തുകൊണ്ട് പിണറായി സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളോട് എന്തുകൊണ്ട് പിണറായി പ്രതികരിച്ചില്ല? വാ തുറന്നില്ലല്ലോ. ആദ്യം പറഞ്ഞു എനിക്കറിയേയില്ല എന്ന് പറഞ്ഞു. ക്ലിഫ് ഹൗസിൽ കയറി നിരങ്ങിയതാണ് ആ സ്ത്രീ. എനിക്കറിയേയില്ല എന്ന് പറഞ്ഞു. എല്ലാം പൊളിഞ്ഞു വീണതല്ലേ? ഇല്ലില്ല, ഞാൻ ചോദിച്ചോട്ടെ, അവരിതൊക്കെ പറയുന്നുണ്ടെങ്കിൽ എവിഡൻസ് വെച്ചുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? കേന്ദ്ര ഏജൻസി എന്നോട് ചോദിച്ചത് കാര്യമില്ലല്ലോ. അത് കേന്ദ്ര ഏജൻസിയാണ് അക്കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്. അവര് കേജ്രിവാളിനെതിരെ കേസെടുത്തു, സിസോഡിയക്കെതിരെ കേസെടുത്തു, തമിഴ്നാട്ടിൽ വന്ന് കേസെടുത്തു. എന്തെങ്കിലും തെളിവുണ്ട് അവർക്ക്? അഡ്വക്കേറ്റ് ബലദേവ്, യു പ്ലീസ് ആസ്ക് ദ സെൻട്രൽ ഏജൻസീസ്. ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത്. അതിനപ്പുറത്ത് ചില ധാർമ്മിക പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പൊ താങ്കൾക്കെതിരെ നിരന്തരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. താങ്കൾ വാ തുറക്കുന്നില്ല. ഒരു വക്കീൽ നോട്ടീസ് എങ്കിലും അയച്ചുകൂടായിരുന്നോ? ഈ നിമിഷം വരെ അത് ചെയ്തിട്ടില്ലല്ലോ. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? സ്വപ്ന സുരേഷ് ഉന്നയിച്ചതിൽ എവിടെയൊക്കെ ശരികൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? ആണോ അല്ലയോ? അല്ലല്ല, അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. പ്രതികരിക്കാതിരുന്നാലും അങ്ങനെയാണ് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മനസ്സിലാക്കേണ്ട എന്താ? ആ പറയുന്നതിനകത്തൊന്നും യാതൊരു കഴമ്പും. പിന്നെ പറയുന്ന എം വി ഗോവിന്ദൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തല്ലോ. അത് പ്രതികരിക്കണോ വേണ്ട എന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് പ്രതികരിക്കേണ്ട തോന്നില്ല, അത് മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നമ്മൾ ഒത്തിരി ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് ഇവിടെ ഇ പി ജയരാജനെതിരെ വന്നിരിക്കുന്ന നടപടി പോലും അദ്ദേഹം സ്വയം ഒഴിഞ്ഞതോ? അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. തന്റെ ഇടമുള്ള നട്ടലുള്ള ഒരു പാർട്ടിക്ക് മാത്രമേ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിക്കും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. ആ പാർട്ടിക്കാണ്. ഓക്കെ ഓക്കെ, നട്ടലിന്റെ പൊസിഷൻ ഇപ്പൊ എന്താന്നുള്ള അറിയില്ല. സി പി എമ്മിന് അകത്തുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം. ഒരുപക്ഷെ ബലദേവ് പുറത്തിരിക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അറിയാതെ പോയത്.